എല്ലാവർക്കും സ്വാഗതം. അല്ലാമ ഇഖ്ബാലിന്റെ ഷിക്വ 18ാമത്തെ സ്റ്റാൻസയിലേക്ക് കടക്കുകയാണ്. ഷിക്വയുടെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 4-5 സ്റ്റാൻസകളിൽ അള്ളാഹുവിനോട് വല്ലാത്ത രൂക്ഷമായിട്ട് പരാതി പറയുകയായിരുന്നു, വളരെ സ്ട്രോങ് ആയിട്ട് പറയുകയായിരുന്നു. അതിന്റെ തുടർച്ച തന്നെയാണ് ഈ സ്റ്റാൻസയിലും. നമുക്ക് ആ വരികൾ കേൾക്കാം. 18वां बंद मुलाहिजा फरमाए, बनी अग्यार की अब चाहने वाली दुनिया, ബനി അയ്യാർ കി അബ് ചാഹ്നെ വാലി ദുനിയ. ഈ അയ്യാറായിട്ടുള്ള അവിശ്വാസികളായിട്ടുള്ള ഇങ്ങനെ ധിക്കരിക്കുന്ന ആളുകൾക്ക് അവർ ആഗ്രഹിക്കുന്ന ലോകം, അബ് ചാഹ്നെ വാലി ദുനിയ, അവരെന്താണോ ആഗ്രഹിക്കുന്നത്, എല്ലാ സുഖ സൗകര്യങ്ങളും അധികാരങ്ങളും എല്ലാമുള്ള ലോകമാണ് അവർക്ക്. അയ്യാർ അവിശ്വാസികൾക്ക് നീ കൊടുക്കുന്നത്, അവർ ആഗ്രഹിക്കുന്നത് എന്താണോ എല്ലാം അവർക്ക് കൊടുക്കുന്നു. അനീതികൾക്കും അക്രമങ്ങൾക്കും ഒക്കെ വഴിവെക്കുന്ന എല്ലാ അധികാരങ്ങളും അധികാര സിംഹാസനങ്ങളും ചങ്കോലുകളും എല്ലാം അവർക്ക് നീ കൊടുക്കുന്നു. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം അവർക്ക് നീ കൊടുക്കുന്നു. കഴിഞ്ഞ സ്റ്റാൻസയിൽ പറഞ്ഞു, ഹുദൂദും ഹിസാബും ഇല്ലാത്ത, കയ്യും കണക്കുമില്ലാത്ത അധികാര സിംഹാസനങ്ങളും ഖജനാവുകളും എല്ലാം നിന്റെ അടുക്കലാണ്, നീയാണത് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ കൊടുക്കുന്നത് അയ്യാറായ ആളുകൾക്ക് നീ അവർ ആഗ്രഹിക്കുന്നത് കൊടുക്കുന്നു. അടുത്ത വരിയിൽ പറയുന്നത്, रह गई अपने लिए एक ख्याली दुनिया, പക്ഷെ നിന്നെ വിശ്വസിക്കുന്ന നിന്റെ ആളുകൾക്ക് നീ കൊടുക്കുന്നത് ഏക്ക് ഹയാലി ദുനിയ, ഒരു സാങ്കല്പിക ലോകം, ഒരു ഉട്ടോപ്യൻ ലോകം. സ്വപ്നം കാണാൻ ഒരു ചെലവില്ലല്ലോ, പക്ഷെ അങ്ങനെ സ്വപ്ന ലോകം, ഒരു സാങ്കല്പിക ലോകം മാത്രമാണ് നീ നിന്റെ ആളുകൾക്ക് കൊടുക്കുന്നത്. നീ നിന്നെ ധിക്കരിക്കുന്ന ആളുകൾക്ക് അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നീ കൊടുക്കുന്നു എന്ന് പറയാണ് അല്ലാമ ഇഖ്ബാൽ. അടുത്ത വരികൾ, हम तो रुखसत हुए औरों ने संभाली दुनिया, അടുത്ത വരിയിൽ അല്ലാമ ഇഖ്ബാൽ വളരെ സങ്കടത്തോടുകൂടി പറയാണ്, ഒരു കുറ്റബോധത്തോടുകൂടി പറയാണ്, അതുകൊണ്ട് ഞങ്ങളിത് വിട്ടേച്ച് പോവുകയാണ്. ഈ ലോകത്തിന്റെ നേതൃത്വം, ഒരു കാലത്ത് നമുക്കറിയാം ലോക തലസ്ഥാനം മുസ്ലിം സ്പെയിനായിരുന്ന ഒരു കാലമുണ്ട്, കൊർദോബയുടെയൊക്കെ ചരിത്രം. ഏതായാലും അല്ലാമ ഇഖ്ബാൽ ഈ വരിയിൽ പറയുന്നത്, ഹം തോ റുഖ്സത് ഹുവേ, റുഖ്സത് ഹോന എന്ന് പറഞ്ഞ വിടവാങ്ങാൻ, ഞങ്ങൾ പിൻവലിയുകയാണ്, ഞങ്ങൾ ഇതെല്ലാം വിട്ടേച്ച് ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്. ഇനി ഈ ലോകത്തിന്റെ നേതൃത്വം അത് മറ്റുള്ളവർ ആരെങ്കിലും ഏറ്റെടുക്കട്ടെ, ഞങ്ങളെ ഏറ്റെടുക്കുന്നില്ല, ഞങ്ങൾ പിൻവാങ്ങുകയാണ്, ഈ പടർക്കളത്തിൽ നിന്നും ഞങ്ങൾ പിന്മടങ്ങി പോവുകയാണ് എന്ന് അല്ലാമ ഇഖ്ബാൽ വളരെ സങ്കടകരമായ ഒരു വരികളാണ്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വികാര തീവ്രമായിട്ട് അല്ലാമ ഇഖ്ബാൽ പറയാണ്, ഞങ്ങൾ റുഖ്സത്ത് ഹുവേ, ഞങ്ങൾ പിൻവാങ്ങുകയാണ് ഈ പടർക്കളത്തിൽ നിന്നും, ഈ ഒരു ലോകത്തിന്റെ നേതൃത്വം ഇനി മറ്റുള്ള ആരെങ്കിലും ഏറ്റെടുക്കട്ടെ. फिर न कहना हुई तौहीद से खाली दुनिया, എന്നിട്ട് അടുത്ത വരിയിൽ അല്ലാമ ഇഖ്ബാൽ പറയാണ്, പക്ഷെ നീ പറയരുത്, നീ കുറ്റപ്പെടുത്തരുത്, ഞങ്ങളെ നീ കുറ്റപ്പെടുത്തരുത്. നിന്റെ തൗഹീദിനെ, നിന്റെ ഏകദൈവ വിശ്വാസത്തെ ഇവിടെ പുൽകാൻ, അതിനെ പുണരാൻ, അതിനെ പകരാൻ, അതിനെ നുകരാനും ഒന്നും ആളുകളില്ല എന്ന് നീ വേവലാതി പറയരുത്. നീ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്, ഞങ്ങൾ പിൻവലിയുകയാണ്. കാരണം നിന്റെ അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളും റഹ്മത്തുകളും ഞാമത്തുകളും എല്ലാം നീ കൊടുക്കുന്നത് അയ്യാറായിട്ടുള്ള അവിശ്വാസികളായ നിന്നെ ധിക്കരിക്കുന്ന ആളുകൾക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ പിൻവാങ്ങുകയാണ്. പക്ഷെ फिर न कहना हुई तौहीद से खाली दुनिया, നീ പറയരുത്, നിന്റെ തൗഹീദിനെ പുൽകാൻ ഇവിടെ ആളില്ലാതെ പോയി എന്ന് നീ പറയരുത് എന്നല്ല ഇഖ്ബാൽ പറയാം. ഫിർ ന കഹ്നാ ഹുയി തൗഹീദ് സേ ഖാലി ദുനിയ, തൗഹീദ് സ്ഥാപിക്കുന്നത് ഖാലി ദുനിയ, അവിടെ അത് ഖാലിയായി പോയി, അത് ശൂന്യമായി പോയി. നിന്റെ തൗഹീദിനെ സ്ഥാപിക്കാൻ അത് ആളുകളില്ലാതെ പോയി, അത് ശൂന്യമായി പോയി എന്ന് നീ പറയരുത് എന്നല്ല ഇഖ്ബാൽ പറയാണ്, സങ്കടകരമായിട്ട് പറയാണ്. हम तो जीते हैं कि दुनिया में तेरा नाम रहे, എന്നിട്ട് അതിന് കാരണമായിട്ട് അല്ലാമ ഇഖ്ബാൽ അടുത്ത 2 വരിയിൽ പറയുന്നത്, നിന്റെ നാമം, നിന്റെ തൗഹീദ് ഇവിടെ സ്ഥാപിക്കാൻ ആളുണ്ടാവണമെങ്കിൽ ആ നിന്റെ തൗഹീദിന്റെ ആളുകൾക്ക് ജീവൻ വേണമല്ലോ, അവർക്കൊരു ഉണർവും ഉന്മേഷവും ആവേശവും ഉണ്ടാകുന്ന സമയത്തല്ലേ നിന്റെ തൗഹീദ് ഉയർത്തിപ്പിടിക്കാൻ പറ്റൂ. അപ്പൊ ഞങ്ങൾ പിൻവാങ്ങുകയാണ്, കാരണം അവർക്ക് നീ ഒന്നും കൊടുക്കുന്നില്ല, അവരെ പരിഗണിക്കുന്നില്ല. നിന്റെ അനായാത്തും അൽത്താഫും നിന്റെ ഔദാര്യവും നിന്റെ റഹ്മത്തും ഒന്നും അവർക്ക് നീ ലഭിക്കുന്നില്ല, അതുകൊണ്ട് അവർ പിൻവാങ്ങുകയാണ്. അതിന്റെ കാരണമാണ് ഈ അടുത്ത 2 വരിയിൽ പറയുന്നത്. हम तो जीते हैं कि दुनिया में तेरा नाम रहे, कहीं मुमकिन है कि साक़ी न रहे जाम रहे, നിന്റെ ആളുകൾ, മുസ്ലിം സമുദായം ഇവിടെ ജീവിക്കുന്ന സമയത്താണ്, അവരുണ്ടാകുന്ന സമയത്താണ് നിന്റെ നാമം ഉയർത്തിപ്പിടിക്കാൻ ആളുണ്ടാകുന്നത്. അവർക്ക് ആവേശം ഉണ്ടാകുമ്പോൾ, അവർക്ക് ഈമാനികമായ വിശ്വാസപരമായ ദാർഢ്യം ഉണ്ടാകുമ്പോഴാണ് നിന്റെ നാമം ഉയർത്തിപ്പിടിക്കാൻ ആളുണ്ടാവുക. എന്നിട്ട് അവസാനത്തെ വരിയിൽ ഒരു സിംബോളിക്കേഷൻ ആണ്, ഒരു മെറ്റഫർ, അതല്ലെങ്കിൽ ഒരു ഉദാഹരണമാണ്. അതിനെ ഉദാഹരിക്കുന്നത്, कहीं मुमकिन है कि साक़ी न रहे जाम रहे, ചഷകമുണ്ടായിട്ട് കാര്യമുണ്ടോ, കുടിപ്പിക്കാൻ ആള് വേണ്ടേ? നല്ല മദ്യ ചഷകങ്ങൾ അല്ലെങ്കിൽ നല്ല ലഹരിയും വീഞ്ഞും ഒക്കെ ഉണ്ടായിട്ടും മതോന്മുക്തമാകുന്ന വീഞ്ഞുണ്ടായിട്ട് കാര്യമുണ്ട്, അത് കുടിപ്പിക്കാൻ ആള് വേണ്ടേ? അതുപോലെ അല്ലാമ ഇഖ്ബാലിന്റെ പല വരികളിലും ഇസ്ലാമിനെയും വിശ്വാസത്തെയും പ്രവാചകനെയും ഒക്കെ ലഹരിയോട്, വീഞ്ഞിനോട് ഉപയോഗിക്കാറുണ്ട്. കാരണം ആ ഒരു കാലം നമുക്കറിയാം, ആധുനികത, മോഡേണിറ്റി എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം യുവാക്കളും ഒക്കെ ആ ഒരു പാശ്ചാത്യ ലോകത്തിന്റെ പിന്നാലെ പോയ സമയത്ത് ലഹരിക്കും പ്രേമത്തിനൊക്കെ അടിമപ്പെട്ട സമയത്ത് നിഗാഹ് കിസ്കോ മസ്തീമേം തുഹി അവൽ,
പ്രേമത്തിലും ലഹരിയിലും നബിയെ അങ്ങാണ് ആദ്യം, തുഹി ആഖിർ, താങ്കൾ തന്നെയാണ് അവസാനവും എന്നെല്ലാം ഇക്ബാൽ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ വിശ്വാസത്തെയൊക്കെ ലഹരിയോട്, വീഞ്ഞിനോട്, മധുരമായ മധുപാനപാത്രത്തോട് ഉപമിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ പറയുന്നത് കുടിപ്പിക്കാൻ ആളില്ലെങ്കിൽ ചഷകമുണ്ടായിട്ട് എന്താ കാര്യം, അത് കുടിപ്പിക്കാൻ ആള് വേണ്ട. അതുപോലെ തുടക്കത്തെ സ്റ്റാൻസയിൽ പറഞ്ഞു, സുഗന്ധമില്ലാത്ത പൂക്കളമാണ് മുസ്ലിം സമുദായം, മനോഹരമായ പുഷ്പവാടിയാണ്, പൂന്തോട്ടമാണ്, ആരാമമാണ്. പക്ഷെ ആ പൂക്കൾക്ക് സുഗന്ധമില്ല. ആ സുഗന്ധമില്ലാത്തതിന്റെ കാരണം നിന്റെ കാരുണ്യത്തിന്റെ ഇളങ്കാറ്റ് വീശണം. കാറ്റ് വീശുമ്പോഴേ സുഗന്ധം പരക്കുകയുള്ളൂ. നിന്റെ റഹ്മത്തിന്റെ സുഗന്ധം വീശാതെ എങ്ങനെയാണ് സുഗന്ധം വമിക്കുക എന്ന് ചോദിച്ചിരുന്നു. ഇവിടെ ചോദിക്കുന്നത് ഈ മനോഹരമായ ചഷകം, പക്ഷെ അത് കുടിപ്പിക്കാൻ ആളില്ല. ആളുണ്ടായിരുന്നു, അവർ പിൻവാങ്ങുകയാണ്. അവർക്ക് നിന്റെ അവഗണനയുടെ നീ ഇഗ്നോർ ചെയ്തത് കൊണ്ട് അവർ ഈ പടർക്കളത്തിൽ നിന്നും പിൻവാങ്ങുകയാണ്. ഇനി ലോക നേതൃത്വം മറ്റാരെങ്കിലും ഏറ്റെടുക്കട്ടെ. ആ പിൻവാങ്ങുന്ന ആ ശൂന്യതയിൽ നിന്റെ തൗഹീദിനെ സ്ഥാപിക്കാൻ ഇവിടെ ആളില്ല എന്ന് നീ വിലപിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടല്ല ഇക്ബാല് ഷിക്വ തുടരുകയാണ്. ഏതായാലും അടുത്ത സ്റ്റാൻസ് അടുത്ത വീഡിയോയിൽ കേൾക്കാം. അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതുവരെ നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.